Hi guys, welcome back to my channel Roopesh Tech Zone. Friends, നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫിലിപ്സിന്റെ റേഡിയോ ആണ് നമ്മൾ അൺബോക്സ് ചെയ്യാനാണ് പോകുന്നത്. തികച്ചും യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റേഡിയോ ആണ് ഇത്. എന്താണ് കാരണം എന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലെ അൺബോക്സിംഗ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ആദ്യം നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്ന വ്യക്തികൾക്ക് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് കൊറിയറായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതുപോലെ കൊടുക്കുന്നില്ല. ഈ ഒരു പ്രൊഡക്റ്റ് കമ്പനിക്ക് തന്നെ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് റിട്ടേൺ അയക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ നിങ്ങൾക്ക് ആദ്യം കമൻറ്റ് ചെയ്യുന്നത് ആരാണോ അവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്താണെന്ന ഒരു ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ നിന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. ഇതുപോലുള്ള അൺബോക്സിംഗ് വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഇതുപോലെ ഗിവ് അവേ നടത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതാണ് കേട്ടോ. സാധാരണ റേഡിയോകളൊക്കെ വരുന്ന ആ ഒരു രീതിയിലുള്ള പാക്കിങ്ങിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റും വന്നിരിക്കുന്നത്. പ്രൊഡക്റ്റിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. പ്രൊഡക്റ്റിൻ്റെ ഈ ഒരു പാക്കിങ്ങിൽ തന്നെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കമ്പനിയെ കോൺടാക്റ്റ് ചെയ്യാനുള്ള മെയിൽ ഐ ഡിയും അതുപോലെ അവരോടൊരു ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഉള്ളത് തന്നെയാണോ എന്നാവോ, ഏതായാലും നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും നമ്മുടെ ഈ ഒരു ബോക്സ് ഒന്ന് തുറന്ന് നോക്കാം. ഇതിൽ കുറേ ഇൻസ്റ്റലേഷനും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പ്രൊഡക്റ്റ്. നല്ല രീതിയിലുള്ള പാക്കിങ്ങിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല സുരക്ഷയോടെ തന്നെയാണ് പ്രൊഡക്റ്റ് വന്നിരിക്കുന്നത്. ഏതായാലും നമുക്ക് നമ്മുടെ ഈ ഒരു റേഡിയോ പുറത്തെടുക്കാം. നമ്മളിപ്പോൾ നമ്മുടെ ഈ ഒരു റേഡിയോ പുറത്തെടുത്തിട്ടുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണെന്ന്. അതിൻ്റെ ഒരു കാരണം ഇതാണ്, ലൈറ്റ് വെയ്റ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വാറണ്ടി കാർഡ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫിലിപ്സിൻ്റെ ഒരു വാറണ്ടി കാർഡ് കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ റേഡിയോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഗൈസ്, എനിക്ക് ഇതിൻ്റെ ഇഷ്ടപ്പെട്ടത് ഏറ്റവും പറഞ്ഞാൽ ഈ ഒരു മീറ്ററാണ് കേട്ടോ. ഈ ഒരു മീറ്റർ കാണാനായിട്ട് നല്ല അടിപൊളി ഡിസൈനാണ്. പിന്നീട് 2 സ്പീക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. 2 സ്പീക്കറും വർക്കിംഗ് ആണോ എന്നൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യുന്ന ടൈമിൽ നോക്കാം. ഇവിടെ ആയിട്ടാണ് ഞാൻ പറഞ്ഞ ആ ഒരു മീറ്റർ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ താഴ്ഭാഗത്തായിട്ട് വോളിയം കൺട്രോൾ ചെയ്യാനും മുകളിൽ ട്യൂണിംഗ് ആണ് കേട്ടോ. ഈ ഒരു സംഭവം ട്യൂൺ ചെയ്യാനുള്ളത് കണ്ടോ. ഈ ഒരു മീറ്ററിലോട്ട് ഈ സൂചി നീങ്ങുന്നതായിട്ട് നിങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ട്യൂണിങ്ങിന് വേണ്ടിയിട്ടാണ് മുകളിലുള്ള ആ ഒരു സംഭവം കൊടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തുള്ളത് ഓൺ ഓഫ് അതുപോലെ തന്നെ വോളിയം എല്ലാതും ഒന്നിൽ തന്നെയാണ് വരുന്നത്. മുകളിലോട്ട് തിരിക്കുന്നിടത്തോളം വോളിയം കൂടി വരികയാണ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്കൊരു ജാക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു 3 വോൾട്ടേജിൻ്റെ ഒരു DC ജാക്കാണ്. നമുക്ക് പവർ ബാങ്ക് ഒക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു റേഡിയോ പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സംഭവം എന്ന് പറയുന്നത് നമുക്ക് റേഡിയോ ഒക്കെ തൂക്കി പിടിക്കാൻ, ഇതുപോലെ തൂക്കി പിടിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. അധികം വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ ഗായ്സ് 2 ബാൻഡാണ് കേട്ടോ വരുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് വേറൊന്നും അല്ലാതെ ഈ ഹീറ്റിങ് കാര്യങ്ങളൊന്നും ഇല്ലാതൊക്കെ വേണ്ടിയിട്ടാണ്. 2 ബാൻഡാണ്. ഒരു മലയാള ബാൻഡും അതുപോലെ തന്നെ FM ആണ് നമുക്ക് കിട്ടുന്നത്. ക്വാളിറ്റി ചെക്ക് പാസ്ഡ് എന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട് അവിടെ. നമുക്ക് ആൻറ്റിനയുടെ നീളം എത്രയുണ്ടെന്ന് നോക്കാം. അധികം ലെങ്ത് ഒന്നും വരുന്നില്ല. ഏകദേശം ഈ ഒരു റേഡിയോയ്ക്ക് അനുസരിച്ചുള്ളൊരു ആൻറ്റിന എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അത്യാവശ്യം സെൻസിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. നമുക്കിനി ടെസ്റ്റ് ചെയ്യുന്ന ടൈമിലല്ലേ അത് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു റേഡിയോയിൽ യൂസ് ചെയ്യുന്ന ബാറ്ററി എങ്ങനത്തെ ബാറ്ററിയാണെന്ന് നോക്കാം. അതിനായിട്ട് ഈ ഒരു സംഭവം നമ്മൾ തുറക്കുകയാണ് വേണ്ടത്. ഇത് താഴേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ച് വലിച്ചാലാണ് ഇത് തുറന്നു പോരുന്നത്. ഹായ് ഗായ്സ്, ഇതിലൊരു സ്പോഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ പാത്രമൊക്കെ മോറാൻ ഉപയോഗിക്കുന്ന ടൈമിൽ എടുക്കാൻ പറ്റും. അതിനായി കമ്പനി കണ്ടറിഞ്ഞ് പ്രൊവൈഡ് ചെയ്തതാണെന്ന് തോന്നുന്നത്. അപ്പോൾ നമുക്കിതിന് എങ്ങനത്തെ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ബാറ്ററി ഒക്കെ ഒന്ന് എടുത്തു വരട്ടെ കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു യൂസർ മാനുവൽ അല്ലെങ്കിൽ വാറണ്ടി കാർഡ് അല്ലാതെ വേറെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ബാറ്ററിയൊക്കെ ഞാൻ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഇനി ആരുടെ പുറത്തു നിന്നാണ് ബാറ്ററി മേടിച്ചതെന്നും കമൻറ്റ് ചെയ്യരുത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ബാറ്ററി. സാധാരണ നമ്മൾ റേഡിയോയിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ബാറ്ററി തന്നെയാണ്. 1.5 വോൾട്ടേജിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇങ്ങനെയുള്ള 2 ബാറ്ററികളാണ് നമ്മൾ ഈ ഒരു റേഡിയോയിൽ യൂസ് ചെയ്യുന്നത്. നമുക്ക് ബാറ്ററി ഒന്ന് ഇട്ട് നോക്കാം. ഇതിൻ്റെ നെഗറ്റീവ് ഭാഗം വരുന്നത് ആ ഉള്ളിലോട്ടായിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി ഇങ്ങനെ പിടിച്ചിട്ട് വേണം ഇടാൻ. ഇവിടെ കൊടുത്തിട്ടുണ്ട് പോസിറ്റീവ് എവിടെയാണ് നെഗറ്റീവ് വരേണ്ടതെന്നൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബാറ്ററി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ ബാറ്ററി ഇട്ട് കൊടുക്കുകയാണ്.
ഇപ്പോൾ നമ്മൾ 2 ബാറ്ററികളും നല്ല സേഫായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അടപ്പൊന്ന് അടച്ചു കൊടുക്കണം. ഈ ഒരു അടപ്പ് നിങ്ങൾ അടച്ചു കൊടുക്കാനായിട്ട് മറക്കരുത്, കാരണം നമ്മുടെ ബാറ്ററിയൊക്കെ ചാടി പോകും. കാരണം ഇപ്പോൾ അങ്ങനത്തെ കാലമാണ്, ബാറ്ററി ഇവിടെ ചാടി പോകുന്ന കാലമാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു അടപ്പ് നിർബന്ധമായിട്ടും അടച്ചു കൊടുക്കുക. ഇനി ഓൺ ചെയ്യാനായിട്ട് ഈ ഒരു സംഭവം മുകളിലോട്ടാണ് പൊക്കേണ്ടത് കേട്ടോ. ഞാനിപ്പോൾ ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ ഗായ്സ്, നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ഫ്രണ്ട്സ്, ഇപ്പോൾ നല്ല മഴ പെയ്യുന്ന സൗണ്ട് പോലെ കേൾക്കുന്നില്ലേ? റേഡിയോയ്ക്ക് അകത്ത് മഴ പെയ്യുകയാണ്. അപ്പോൾ ആ ഒരു മഴ ചോർന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ വർക്കിങ് കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ എഫ് എമ്മിൻ്റെ ടൈമിൽ ആ ഒരു എഫ് എമ്മിൻ്റെ ഭാഗത്ത് മഴ ഉണ്ടോ ഇല്ലയെന്ന് നോക്കട്ടെ. അപ്പോൾ എഫ് എമ്മിലൊക്കെ ഇട്ടിട്ടുണ്ട് ബാൻഡ്. ഇപ്പോൾ ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ദേ ഇവിടെ ആയിട്ടാണ് എഫ് എം വരുന്നത്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്ത് നോക്കുകയാണ്. ഈ മുകളിൽ കാണുന്ന ഈ ഒരു റിങ് നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ മോനെ, പ്രൊഡക്റ്റ് അടിപൊളിയാണ് ഗൈസ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു 2 സ്പീക്കറും വർക്കിംഗ് അല്ല ഗൈസ്, ഞാൻ പറയുകയാണ്, ഈ 2 സ്പീക്കറും വർക്കിംഗ് അല്ല. ഈ മുകളിൽ കാണുന്ന ഈ ഒരു വലിയ സ്പീക്കർ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. താഴെ കാണുന്ന ആ സംഭവം വെറുതെ വെച്ചേക്കാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് കേട്ടോ. ഇനി ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സ് വഴി ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇത് എന്താണ് ഗൈസ് ഈ മാമന്മാർ പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലം വീഡിയോകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്തിട്ട് ഓളെന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. നമ്മുടെ എല്ലാ പ്ലേലിസ്റ്റിൻ്റെയും ലിങ്ക് ഇതേ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണാൻ ഞാൻ രൂപേഷ് സൈനിങ് ഔട്ട്.